പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഹലോ, കൂട്ടുകാരെല്ലാരും പാട്ട് കേൾക്കാനും പഠിക്കാനും കാത്തിരിക്കായിരിക്കും അല്ലേ? എന്നാൽ നമുക്കിന്നൊരു പഴയ പാട്ട് പഠിച്ചാലോ? ഈ പാട്ടിനൊരു പ്രത്യേകത ഉണ്ട്. അതെന്താന്ന് അറിയോ കൂട്ടുകാർക്ക്? കർത്താവിന്റെ മക്കൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതൊരു വാർണിംഗ് സോങ് ആണ് കേട്ടോ ഇത്. എന്നാൽ നമുക്ക് ഈ പാട്ടിന്ന് കേട്ടാലോ. കൂട്ടുകാർക്ക് പാട്ട് ഇഷ്ടപ്പെട്ടോ? ഈ പാട്ടിൽ ആകെ 6 വാർണിംഗ്സ് അല്ല പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയത്? നമ്മുടെ നോട്ടം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ നേട്ടം, നമ്മുടെ കൂട്ട്, നമ്മുടെ ഇഷ്ടം, എല്ലാത്തിനും ഒരു പരിധി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? യേശു കർത്താവിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ പോയാൽ അതെല്ലാം പാപമാണ് അല്ലേ കൂട്ടുകാരെ? പാപം നല്ലതാണോ? ഒരിക്കലുമല്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരിധി വിട്ട് എന്തെങ്കിലും ചെയ്യാൻ തോന്നുകയാണെങ്കിൽ, പാപം ചെയ്യാൻ തോന്നുകയാണെങ്കിൽ, അപ്പോൾ ഈ പാട്ട് ഹൃദയത്തിൽ ഓർത്താൽ മതി കേട്ടോ. കൂടാതെ ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും നാം ഓർക്കണം. അപ്പൊ നമുക്ക് ഈ പാട്ട് ഒന്നുകൂടി പാടിയാലോ. സ്നേഹമില്ലെങ്കിൽ 1 കൊരിന്ത്യർ 13 അധ്യായം. മാലാഖമാരുടെ ഭാഷകൾ ചൊല്ലുകിലും മനുഷ്യ മാമൂഴി പേശുകിലും സ്നേഹമില്ലെങ്കിൽ മുഴങ്ങുന്ന ചിമ്പും ചെയ്ലമ്പു മിലത്താളം പോലെ എത്രേ. മർമ്മങ്ങളെല്ലാം ഗ്രഹിക്കുവാനുള്ളൊരു നിർമ്മല ജ്ഞാനിയായി തീർന്നിടിലും മാമല മാറ്റുവാൻ തക്കതാം വിശ്വാസം മാനസം തന്നിലുണ്ടെന്നാകിലും ജ്ഞാനം പ്രവചനം എന്നീ വരങ്ങളും നൂനമേഴാതിന്നുണ്ടായിടിലും സ്വത്തുക്കൾ വിറ്റന്ന ദാനം ചെയ്തെന്നാലും സത്തമൻ എന്നവ നേടിയാലും സ്വന്തം ശരീരം ചൂടുവാൻ കൊടുത്താലും സ്വയം പരിത്യാഗം ചെയ്തെന്നാലും സ്നേഹമില്ലെങ്കിൽ മുഴങ്ങുന്ന ചെമ്പും ചിലമ്പും ഇലത്താളം പോലെ എത്രേ.
ദീർഘമാശ്രേകം ക്ഷേമിക്കും സഹായിക്കും ദീനരിൽ കാരുണ്യം കാട്ടും സ്നേഹം ദേഷ്യപ്പെടുന്നില്ല സ്വാർത്ഥം തേടുന്നില്ല ദോഷം കണക്കിടുന്നില്ല സ്നേഹം തെല്ലും വിരോധവും ഇല്ലൊട്ടു ഗർവവും ഇല്ലഹം ഭാവവും സ്നേഹത്തിനു എല്ലാം സഹിക്കുന്നു വിശ്വസിച്ചിടുന്നു എല്ലാം പ്രത്യാശിച്ചിടുന്നു സ്നേഹം ജ്ഞാനം പ്രവചനം ഭാഷാവരങ്ങളും തന്നെ ഒഴിഞ്ഞുപോം നിർണയമായി എങ്കിലും സ്നേഹം മുതിരില്ലൊരു നാളും ശങ്കയില്ലാതെന്നും ചൊല്ലിടമേ വിശ്വാസം പ്രത്യാശ സ്നേഹമിവയിലോ സ്നേഹമാണ് ഏറ്റവും വലിയതോർത്താൽ സ്നേഹമില്ലെങ്കിൽ ചിലമ്പും ചെമ്പും ചിലമ്പും ഇലത്താളം പോലെ എത്രേ സൂതി സൂതി ോ
ഇല്ല വീടതിൽ എന്ന് വന്നു ചേർത്തിടും പ്രിയ കണ്ണീരില്ല നാടതിൽ ശോകമില്ല വീടതിൽ എന്ന് വന്നു ചേർത്തിടും പ്രിയ അങ്ങേ കണ്ണുണർത്തിയാൽ പാർത്തിടുന്ന കാന്തയെ ചേർത്തിടുവാൻ എന്തു താമസം അങ്ങേ കണ്ണുണർത്തിയാൽ പാർത്തിടുന്ന കാന്തയെ ചേർത്തിടുവാൻ എന്തു താമസം എന്നു മേകെ വന്നിടും എന്റെ പ്രാണനായക അങ്ങേ നിങ്ങൾക്കെല്ലാവർക്കും പ്രോഗ്രാം ഇഷ്ടപ്പെട്ടില്ലേ? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അന്ന് നമുക്കൊരു പുതിയൊരു എപ്പിസോഡിലോട്ട് വീണ്ടും കാണാം. ബൈ ബൈ.